ഫ്രണ്ട്സ്, വെൽക്കം ടു അനുദീപ്സ് വേൾഡ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സോയ ചങ്ക്സ് ഉപയോഗിച്ചിട്ടുള്ള റൈസാണ്. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോയ ചങ്ക്സ് ഒരു കപ്പ്, 250 ml കപ്പിനകത്ത് ഒരു കപ്പാണ്. തൈര് ഹാഫ് കപ്പ്, 125 ml. രണ്ട് വലിയ സവോള നീളത്തിലരിഞ്ഞത്, രണ്ട് മീഡിയം സൈസ് തക്കാളി, ഒരു 3 പച്ചമുളക്, ഇത് നമ്മുടെ എരിവിനനുസരിച്ചെടുക്കാം. പിന്നെ മല്ലിയില ഒരു 2 പിടി, പുതിനയില ഒരു പിടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതൊരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ കറുവപ്പട്ട ഒരു ചെറിയ പീസ്, 2 ഏലയ്ക്ക 4 ഗ്രാമ്പു, ഇത്രയും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, എണ്ണ, നെയ്യ്, പിന്നെ അരി, ബസ്മതി റൈസ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു വലിയ പാത്രം എടുത്തിട്ട് ഈ സോയ ചങ്ക്സ് നന്നായിട്ട് തിളച്ച ചൂടുവെള്ളത്തിലൊഴിച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ഈ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളത്തിനകത്തിൽ സോക്ക് ചെയ്ത് ഒരു 15 മിനിറ്റ് വയ്ക്കാം. 15-20 മിനിറ്റ് ഈ അരി ഇങ്ങനെ വയ്ക്കാം. 15 മിനിറ്റിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കി ഇതിനുള്ളിലെ മുഴുവൻ വെള്ളവും കളഞ്ഞിട്ട് എടുത്തിട്ട് വന്നിട്ടുള്ള സോയ ചങ്ക്സാണിത്. ഇതിലേക്ക് നമുക്ക് ഈ തൈരിട്ട് കൊടുക്കാം. അതിനുശേഷം 1 സ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണിത്. ഇത് നമുക്കിനി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. തീ കത്തിച്ചിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം നമുക്ക് വെച്ച് കൊടുക്കാം. പാത്രം ചെറുതായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ നെയ്യും 2 സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് നെയ്യിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഈ എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കറുവപ്പട്ട, ഗ്രാമ്പു, ഏലയ്ക്ക, ബേ ലീഫ് ഉണ്ടെങ്കിൽ അത്, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായി ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഞാൻ വലിയ 2 സവോളയാണ് എടുത്തിരിക്കുന്നത്, നീളത്തിൽ അരിഞ്ഞേക്കുവാണ്. അതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കണം. കുറച്ച് ഉപ്പ്, ഞാനിവിടെ 2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, 2 ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമുക്കൊന്നും കൂടെ നോക്കിയിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം. ഇതിന് ശേഷം ഇത് നന്നായി ഇളക്കി കൊടുക്കുക. സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നിടം വരെ എടുത്താൽ മതി. ഒരുപാട് അങ്ങ് വഴണ്ട് പോകണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഇതാ ഈ പരുവം മതി. സവോള ഒരുപാട് വഴണ്ട് പോകണ്ട. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ മുളക് പൊടി. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും 1 സ്പൂൺ നിറച്ചെടുത്തിരിക്കുന്നത്. ഒരു കളറിന് വേണ്ടിയൊക്കെ നല്ലതാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ച് ടൊമാറ്റോ നന്നായിട്ട് ഉടയുന്നിടം വരെ ഇത് നമ്മൾ ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് ടൊമാറ്റോ നന്നായി ഉടഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഈ സോയ ചങ്ക്സിലെല്ലാം ഈ മസാല പിടിക്കുന്നത് പോലെ നന്നായിട്ട് ഇളക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില 2 പിടി ഇടുന്നുണ്ട് ഞാൻ, ഇങ്ങനെ 2 പിടി മല്ലിയില. പുതിനയില 1 പിടി. ഇതും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. നന്നായിട്ട് ഇളക്കി അതിലേക്ക് നമ്മൾ കഴുകി, ഇനി ഇതിലേക്ക് 20 മിനിറ്റ് കുതിർത്ത ശേഷം കഴുകി വെള്ളം കളഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഈ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കണം. ഇതിൻ്റെ അരിയൊക്കെ എല്ലാ ഭാഗത്തും എത്തി ഈ മസാല എല്ലാം നന്നായി പിടിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. 1-2 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, അതായത് 250 ml കപ്പിന് 1 ഗ്ലാസ് അരി.
ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് 250 ml കപ്പിൽ രണ്ട് കപ്പ്. ഇനി നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള അരിക്ക് വേവ് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കണം. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അരി, ആ കപ്പിൽ സെയിം കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു ഈ സമയത്ത്. ഈ സമയത്ത് നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഉപ്പൊന്ന് നോക്കണം. അപ്പോൾ ഉപ്പ് ഇത്തിരി മുൻപോട്ട് നിൽക്കണം, എങ്കിലേ കറക്റ്റ് ആവത്തുള്ളൂ. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് കഴിയുമ്പോൾ ആവി ഒട്ടും പുറത്തോട്ട് പോകരുത്, അതുപോലെ അടച്ച് വെച്ചിട്ട് തീ നമ്മൾ കുറച്ച് വയ്ക്കുക. കുറച്ച് വെച്ച് കഴിഞ്ഞ് നമുക്ക് ഇനി ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം അടിക്ക് പറ്റുന്നുണ്ടോയെന്ന്. ഞാൻ അങ്ങനെ ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അരി ചോറെല്ലാം നന്നായിട്ട് വെന്ത് കുഴയാതെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് ഇളക്കിയിട്ടതാണ്. ഇളക്കി കഴിഞ്ഞെടുത്ത് ഇനി അഥവാ നിങ്ങൾക്ക് ഇപ്പം നോക്കുമ്പോൾ കുഴഞ്ഞതുപോലെ തോന്നുവാണെങ്കിലും ഇതിൻ്റെ ചൂട് പോയി കഴിയുമ്പം ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് തന്നെ ഇരിക്കത്തുള്ളൂ. ഒരുപാട് കുഴഞ്ഞൊന്നും പോകത്തില്ല. ഇപ്പം തന്നെ ഇത് വിട്ടുവിട്ടാണ് കിടക്കുന്നത്. ഇനി ഇത്രയെങ്കിലും കുഴഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ആ ചൂട് കൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. ആ ചൂട് പോയി കഴിയുമ്പോൾ അത് കറക്റ്റ് ആവും. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചൂടുള്ളത് കൊണ്ടാണ് ഇത്രയെങ്കിലും കുഴഞ്ഞിരിക്കുന്നത്. ഇതൊട്ടും കുഴയാതെ ഇരിക്കത്തുള്ളൂ തണുത്ത് കഴിയുമ്പം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സോയ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ലഞ്ച് ബോക്സ് ഐറ്റംസ് ആയിട്ടൊക്കെ ഇത് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട ഇതിൻ്റെ കൂടെ. പിന്നെ ഇച്ചിരി തൈരും കൂടെ കൂട്ടിയുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഓൾ.